ചാനലിലെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ണിയപ്പ ചട്ടിയിൽ ഒരു കപ്പ് കേക്ക് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. 3/4 കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് ഇതിനകത്ത് ചേർക്കുന്നത്. 1 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ, ചോക്ലേറ്റ് ഫ്ലേവറിലുള്ള കപ്പ് കേക്കാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 ടീസ്പൂൺ ഉപ്പ്, 1/2 ടീസ്പൂൺ വാനില എസൻസ്, പിന്നെ ഒരു 1/4 കപ്പ് പാല്. കേക്കിൻ്റെ മുകളിൽ ഇടാനായിട്ട് ആവശ്യത്തിന് ട്യൂട്ടി ഫ്രൂട്ടി, നെയ്യ്, പിന്നെ 3 മുട്ട. കേക്കിന് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ഇത്രയാണ്. ഇനി നമുക്ക് എങ്ങനെയാണ് ഇതുണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു പാത്രത്തിലേക്ക് അരിപ്പ വെച്ച് അതിലേക്ക് മൈദയും കൊക്കോ പൗഡറും ബേക്കിംഗ് പൗഡറും ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കണം. 3 പ്രാവശ്യം ഇത് അരിച്ചെടുക്കണം. ഇതിൻ്റെ അകത്ത് ചെറിയ ചെറിയ തരികളും കട്ടകളും ഒക്കെ ഉണ്ടെങ്കിൽ പോകാനും ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആവാനും വേണ്ടിയാണ് 3 പ്രാവശ്യം അരിച്ചെടുക്കുന്നത്. മൂന്ന് പ്രാവശ്യം നന്നായി അരിച്ചെടുത്ത ശേഷം ഒരു ജാറിനകത്ത് 3 മുട്ടയും വാനില എസൻസും പിന്നെ പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാരയും ചേർത്ത് ഒരു 5 മിനിറ്റ് അടിച്ചെടുക്കണം. മിക്സിയിലല്ല ബീറ്റർ ഉപയോഗിച്ച് ബീറ്റ് ചെയ്താലും മതിയാവും. ഇതിപ്പോൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഒഴിക്കുക. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മാവ് കുറേശ്ശെയായിട്ട് എടുത്ത് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുമ്പോഴത്തേക്കും കട്ടയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ മാറിക്കോളും. മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പം കുറച്ച് നല്ല കട്ടിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പാല് ചേർത്ത് നമ്മൾ ലൂസാക്കി എടുക്കുകയാണ്. ഓരോ ബാറ്ററിൻ്റെ തിക്നെസ് അനുസരിച്ച് പാലൊഴിച്ച് ലൂസാക്കാവുന്നതാണ്. ഈ ഒരു ലൂസ് മതിയാവും. ഇനി നമുക്ക് ഉണ്ണിയപ്പ ചട്ടി ചൂടാവാൻ വയ്ക്കാം. കുറച്ച് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് നെയ്യ് തടവി കൊടുക്കണം. എന്നിട്ട് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മാവ് ഓരോ കുഴിയിലായിട്ട് ഒഴിച്ചു കൊടുക്കാം.
ഇതിൻ്റെ മുകളിൽ കുറച്ച് ട്യൂട്ടി ഫ്രൂട്ടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇത് അടച്ചു വയ്ക്കാം. ഈ കേക്ക് വേവാനായിട്ട് അധികം സമയമൊന്നും ആവശ്യമില്ല. ഒരു മിനിറ്റൊക്കെ മതിയാവും. അതിനു മുമ്പ് തന്നെ ഇത് റെഡിയായി കിട്ടും. ഇപ്പോൾ തന്നെ കേക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല മധുരമുള്ളൊരു കേക്കാണിത്. ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കേക്കാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണിത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. താങ്ക്സ് ഫോർ വാച്ചിങ്.